just enough to make you smile. ഹായ്, ഇങ്ങനൊരു ഇൻട്രോ പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ലല്ലേ. കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ച് ഇൻട്രോ ചേഞ്ച് ചെയ്തതാണ്. നിങ്ങളിപ്പം കാണാൻ പോകുന്ന വീഡിയോ കൊല്ലം ജില്ലയിലെ മൺറോത്തുരുത്ത് എന്ന് പറയുന്ന സ്ഥലത്തെ പറ്റിയുള്ളതാണ്. മൺറോത്തുരുത്ത് എന്ന് ഒട്ടുമിക്ക പേരും കേട്ട് കാണും. ഒരു അഷ്ടമുടിക്കായലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് ഒട്ടനവധി വ്യത്യസ്തമായ കാഴ്ചകളുണ്ട്. എന്ന് വെച്ചാൽ കണ്ടലും പക്ഷികളും കായലും അങ്ങനെ ഒരുപാട് നല്ലൊരു കാഴ്ചകളുണ്ട്. ഞങ്ങൾ യാത്ര തുടങ്ങിയത് കല്ലടയാറിൻ്റെ തീരത്തു നിന്ന് ഒരു വള്ളമെടുത്ത് യാത്ര തുടങ്ങി. ഞങ്ങൾ എടുത്ത വള്ളമാണെങ്കിൽ അത്രയും വള്ളത്തിൽ ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ അത്രയും നല്ലൊരാളായിരുന്നു. ആ പുള്ളി നമുക്ക് ഒരുപാട് കാഴ്ചകൾ നമ്മളെ കൊണ്ട് കാണിച്ചു, നമുക്ക് ഒരുപാട് അറിവുകൾ കൊണ്ട് പറഞ്ഞു തന്നു. അതേപോലെ തന്നെ ഈ വീഡിയോയിൽ എൻ്റെ സംസാരം കുറച്ച് കുറവായിരിക്കും, വെറുപ്പിക്കുന്നില്ലല്ലേ. അതേപോലെ തന്നെ നിങ്ങൾ പോയി കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പെരുവൻ ട്രെയിൻ മറിഞ്ഞെടുത്തൊരു കിഴക്കോട്ട് നോക്കുമ്പോൾ ഒരു ദ്വീപ് കാണത്തില്ലേ, ആ ദ്വീപ് നമുക്ക് 3.5 മണിക്കൂർ വേണം. കാരണം ഇവിടെ നമ്മൾ പോകും 3.5 മണിക്കൂറുണ്ടായി ഞാൻ അവിടെ കൊണ്ടുപോകും. രണ്ടുപേര് നിങ്ങൾ ആണുങ്ങൾ മാത്രമാണെങ്കിൽ ഇപ്പം വേണമെങ്കിലും പോവാം. കാണാൻ കൊള്ളാവുന്ന സ്ഥലം കാണാൻ കൊള്ളാകുമ്പോൾ ഭൂമി മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ല. അത് നമ്മള് കൊണ്ടുപോയി കയറാം. അത് നമ്മുടെ അടിയിലിട്ടുണ്ട്. നമ്മളിപ്പോ കണ്ടലല്ല, കണ്ടലും ഉണ്ട്. ഇപ്പൊ കണ്ടലൊക്കെ സംരക്ഷിക്കുന്നുണ്ടല്ലേ? അതൊന്നുമില്ല, എല്ലാം പോവുക. ഞങ്ങളിപ്പോൾ അകത്തോട്ട് ചെറിയ കനാലിലോട്ട് കയറി തുടങ്ങി. ചേട്ടൻ കല്ലടയാറ്റിൽ നിന്ന് ചെറിയ കനാലിലോട്ട് സബ് കനാലിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ചേട്ടൻ മെല്ലെ കഥകൾ ഓരോന്നായി പറഞ്ഞ് ഇങ്ങനെ പൊയ്ക്കൊണ്ട് കല്ലടയാറ്റിൻ്റെ തീരത്തൂടെ ഇങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുക, കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുക. മേലെ റോഡ് കാണുന്നുണ്ട്. മൺറോത്തുരുത്തിന് ചേട്ടൻ തന്നെ പറഞ്ഞ് എല്ലാം നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് തരുന്നുണ്ട്. ഒരു കനാലിൻ്റെ അടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഹൈറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുക. അതാണ് ഇങ്ങനെ തല നമ്മൾ ഇങ്ങനെ താന്നിരിക്കുന്നു. ചേട്ടൻ നാണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഒരു വ്യത്യസ്തമായ ഒരു എക്സ്പീരിയൻസ് ആണ്. അതെ, ഇങ്ങനെ ചേട്ടന് ഇങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കാണുന്ന സാധനം ഒതളങ്ങയാണ്. ഇത് സംഭവം ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. ചേട്ടൻ പറഞ്ഞപ്പോഴാണ് ഇതിപ്പോൾ ആദ്യമായിട്ട് ഇത് മനസ്സിലായി. ഒതളങ്ങ എന്തോ സംഭവം കൊള്ളാം സംഭവം. ഇത് കഴിച്ചാൽ കൊണ്ട് കുറച്ച് കഴിയുമ്പോഴേക്കും ചത്തുപോകും, അതേ ഉള്ളൂ.
ദൂരെ ട്രെയിൻ പോകുന്ന സൗണ്ട് പോകുന്നു. ചെറിയ ചെറിയ കനാലുകളും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ചേട്ടൻ ഓരോ കഥകളും കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഒരാളിവിടെ തകർത്ത് സെൽഫി എടുപ്പ് നോക്ക്. ഇവിടെ രണ്ടായിട്ട് തിരിയുന്നുണ്ട്. ഒരു ചേട്ടൻ ഇനി അങ്ങോട്ട് പോകാമെന്നൊന്നും അറിയത്തില്ല. ചേട്ടൻ എല്ലാം വിട്ടുകൊടുത്തേക്ക്. പോകുന്ന കാഴ്ച പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഇതെന്ന് വെച്ചാൽ പോലുള്ള ചെറുപ്പക്കാര് വന്ന് വള്ളത്തെ കിടന്ന് ചാടി കൊടയെല്ലാം ഓടിച്ച് അവര് പറയുന്നത് ഇങ്ങനെയുള്ള സ്ഥലം ഞങ്ങൾ കണ്ടിട്ടില്ല. And all your fears have run aground. Then you said, all I ever wanted was to love like this. All I ever needed was to feel like something more than a closed door flat on the floor. I can offer so much more. All I ever wanted was to feel at ease. All I ever needed was to get up off my feet. 'Cause I believe hold on just a little. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് കാണണം. ഓമനക്കുട്ടൻ ചേട്ടൻ നമ്മളെ കൊണ്ടുവന്ന് കാണിച്ചത് ഈ 2 മണിക്കൂർ ആരും ഇങ്ങനെ കൊണ്ടുവന്ന് കാണിക്കത്തില്ല. ചേട്ടൻ നമ്മളെ ആദ്യം 2 മണിക്കൂറെന്ന് ആദ്യം പറഞ്ഞ്, ചേട്ടൻ 2 മണിക്കൂറല്ല അതിൽ കൂടുതൽ നമ്മൾക്ക് ഒരുപാട് കഥകളും പറഞ്ഞ് കാര്യങ്ങളും പറഞ്ഞ് ഒരുപാട് അറിവുകൾ നമുക്ക് പറഞ്ഞു തന്നു. അവസാനം കൊണ്ടെത്തിച്ച ആ കാഴ്ചകളുടെ മനോഹാരിത കണ്ട് അത് നമ്മൾ ഇതിലൂടെ കാണുമ്പോൾ എത്ര അതിൻ്റെ എന്തുണ്ടെന്ന് നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാക്കത്തില്ല. വന്നൊരിക്കലെങ്കിലും ഇത് കണ്ട് മനസ്സിലാക്കണം. ഞാൻ പറയുന്നതിനെക്കാട്ടി കൂടുതൽ ചേട്ടൻ പറയുന്നുണ്ട്. എല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് ചേട്ടൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്. അതിൻ്റേതായ എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ ശാന്തമായി ഒരു ശാഖയാണ് ഈ കായലിന്റെ പേര് മണക്കടവ് കായൽ. ഇതിന്റെ കിഴക്കേ അറ്റം കാണുന്നത് കുമ്പളം, പടപ്പക്കര. ആ ലോണില്ല കാണുന്നതാണ് പടപ്പക്കര. വെളുപ്പ് കാണുന്നുണ്ടോ? മീൻ എടുത്ത് ചാടുന്നുണ്ട്. മീൻ ചാടിക്കൊണ്ടിരിക്കുന്നു. മീൻ ചാടുന്നുണ്ട്. നല്ല രസമുണ്ട്. ഒരിക്കലെങ്കിലും വരണം. ഇത് കാണുന്നതാണ് കണ്ടല്. ചേട്ടൻ നമ്മൾ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടൻ പ്രത്യേകം ഇങ്ങോട്ട് കൊണ്ടുവന്നേ കാണിക്കാൻ വേണ്ടി, കണ്ടല് കാണിക്കാൻ വേണ്ടി. നല്ലൊരു രസമാണ് കാണാൻ. ഇതിപ്പം വെച്ച് പിടിപ്പിച്ച് സംരക്ഷിക്കുകയെന്ന് ചേട്ടൻ പറഞ്ഞത്. എല്ലാം ഇപ്പം വെച്ച് പിടിപ്പിച്ചാണ്. ഇതിപ്പം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമായിരുന്നു. ഇതിനെല്ലാം ഇപ്പം സംരക്ഷിച്ച് അല്ല, ഇതിപ്പോ നമ്മൾ അന്നൊക്കെ കരക്കി വെച്ചതാ. ഇതിപ്പോ കരക്കി വെച്ചതേ ഇങ്ങോട്ട് വിളിച്ചു വരുവാ. ഇത് പൊട്ടി വിളിച്ചു വരും. ഇപ്പൊ ഒരുപാട് ശാഖയായില്ലേ. ഇതിപ്പോ നമ്മള് ഒരേ ഏരിയ ഉണ്ട്. നമ്മളിത് നിങ്ങൾക്കിപ്പോ ഇവിടെ ഒരു 3-4 ദിവസം പോയെങ്കിലേ ഈ ഏരിയ എല്ലാം കണ്ടു തീരും. എല്ലാം തീരുമല്ലേ.
കാണാൻ ആഗ്രഹമുള്ളവർ വരും. ഇതാണ് കണ്ടൽ. ഇതാണിപ്പം വംശനാശ ഭീഷണി നേരിടുന്ന ഒരു സംഭവമായിരുന്നു ഇത്. ഇപ്പോൾ ഇത് സംരക്ഷിച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ല എന്നാണ് ചേട്ടൻ പറയുന്നത്. ഇതതിൻ്റെ വേരാണ്. മരത്തിന്റെ മേളിൽ നിന്ന് വരുമോ വേര്? ചേട്ടാ ഇത് കവട്ടേന്ന് വേരിറങ്ങി സുനാമി വന്നേ ഇവിടെ സുനാമി അടിച്ചോണ്ട് വന്നാൽ ഇവിടെ നിൽക്കാനേ പറ്റൂ. ഇയാൾ അപ്പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല, തടഞ്ഞു നിർത്തും. വെള്ളം മാത്രമേ പോകാനേ പോകൂ. അതാ ഇതിന്റെ ഇത് ഇനിയിപ്പോ ഭൂമിയിലോട്ടുണ്ട് ഇതങ്ങ് തറയുക. കണ്ടലിന്റെ ബലം എത്ര ഉണ്ടെന്ന് പരീക്ഷിക്കാൻ വേണ്ടി നല്ല ബലമില്ലയോ അകത്തോട്ട് കേറിയതാ. നോക്കിയപ്പോ പറഞ്ഞു എങ്ങനെ ഇതിന്റെ ബലം എന്ന് വെച്ചാൽ ഒന്നും നമുക്ക് മനസ്സിലാവുന്നത്. ഒരു ചെറിയ കമ്പി ചവിട്ടിയാൽ പോലും അനങ്ങുന്നില്ല. കമ്പ് ആണ് ഇതിന്റെ പ്രത്യേകത. ഇത് സംരക്ഷിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. നശിപ്പിക്കരുത്. നമ്മളെ നാടിന് സംരക്ഷണമാവും ഇത്. സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ റിസോർട്ടുകളും എല്ലാം വളർന്നു വരുന്നുണ്ട്. ഏകദേശം ഇനി ഒരു വർഷത്തിനുള്ളിൽ ഇവിടെ നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടായി മാറും എന്ന് ചേട്ടൻ തന്നെ പറഞ്ഞു. ഇപ്പം ഓരോ വർഷം കഴിയും തോറും ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക ഇല്ലേ ചേട്ടാ? ഓരോ വർഷം കഴിയും തോറും നല്ല ആൾക്കാർ നല്ല തിരക്കുമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അഷ്ടമുടി കായലിൻ്റെ ശാഖയിൽ നിന്ന് വീണ്ടും ഉൾക്കനാലിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എല്ലാം ആഴമുള്ള സ്ഥലങ്ങളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആഴം കുറഞ്ഞ ചെറിയ ചെറിയ സ്ഥലങ്ങളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നോക്കിക്കണം.
പറയുന്നതിനെക്കാട്ടിലും കാണാൻ ഒരുപാട് കാഴ്ചകൾ ഉണ്ടായതുകൊണ്ട് ആണ് ഞാൻ ഒന്നും പറയാത്തത്. കാഴ്ചകളെല്ലാം നിങ്ങൾ കാണുക. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് പറയാൻ മറക്കരുത്. ഒരു ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് ആസ്വദിക്കണം ഇവിടുത്തെ ലൈഫും. കുറച്ച് നേരമെങ്കിലും നല്ല ശുദ്ധവായു എല്ലാം ശ്വസിച്ച് നല്ല കാറ്റും ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ പോകാനൊരു വല്ലാത്ത and all your fears around the ground. Then you said all I ever wanted was to love like this. All I ever needed was to feel like something more than a closed door flat on the floor. I can offer so much more. All I ever wanted was to feel at ease. All I ever needed was to get up off my feet. 'Cause I believe in hold on just a little. We'll meet right here in the middle ground is where we'll stand. Let go of the brittle, 'cause you'll find life is a riddle that we're not meant to understand. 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 ഇവിടെ കൊല്ലം ടൂറിസം വകുപ്പിൻ്റെ DTPCയുടെ ഓഫീസ് ഇവിടെ ഉണ്ട്. ഇവിടെ ഓഫീസായിട്ട് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ എൻ്റെ ഫ്രണ്ടിലുണ്ട്. ടൂറിസം വകുപ്പും മൺട്രോ തുരുത്തിന് വേണ്ടി ഒരുപാട് സാധ്യതകൾ തുറന്ന് കാട്ടുന്നുണ്ട്. ഞങ്ങൾ വീണ്ടും കല്ലട ആറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. നേരെ പൊഴിയുണ്ടോ അവിടെ? ഇങ്ങനെ കല്ലടയാർ കാണാം, ദൂരേന്ന് കാണാം. കല്ലടയാറിലോട്ട് ചെന്ന് കയറിയാണ് നല്ലൊരു ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു ഇന്നത്തെ യാത്ര. കണ്ടലും മറ്റും പിന്നെ കണ്ടലും അങ്ങനെ ഒരുപാട് കാഴ്ചകൾ നിങ്ങൾ കണ്ടു കാണും. അങ്ങനത്തെ ഒരുപാട് കാഴ്ചകൾ നിറഞ്ഞ ഒരു മനോഹരമായ യാത്ര. മൺട്രോയിലെ കാഴ്ചകളൊക്കെ കൊള്ളായിരുന്നല്ലേ? ഒരിക്കലെങ്കിലും പോകാൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. അത്രയും നല്ല മനോഹരമായ ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് വള്ളം എടുത്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക്
കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. എന്നുവെച്ചാൽ വെള്ളം ആദ്യം അവർ പറയുമ്പോൾ നല്ല എമൗണ്ട് പറയും, പിന്നെ നമ്മൾ ബാർഗൻ ചെയ്ത് എമൗണ്ട് കുറയ്ക്കാവുന്നതാണ്. അല്ലാതെ അവർ പറയുന്ന റേറ്റിൽ പോയി ആദ്യമേ ചാടി കയറി പറയരുത്. ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് പൈസ പോകും. ഞാൻ എത്രയാണെന്ന് പറയുന്നില്ല, നിങ്ങളുടെ ഒരു ലോജിക്ക് അനുസരിച്ച് ഒന്ന് ബാർഗൻ ചെയ്യുക. ആൾ കൂടുന്നതനുസരിച്ച് എമൗണ്ട് കൂടും. അതെന്ന് വെച്ചാൽ അവരെടുക്കുന്ന എഫേർട്ട് അത്രമാത്രം ഉണ്ട്. അതേപോലെ തന്നെ മീൻ വിഭവങ്ങളായ ഒരുപാട് കായൽ മത്സ്യങ്ങൾ അവിടെ കിട്ടും. നിങ്ങൾക്ക് വാങ്ങാനോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അവിടെ കിട്ടും. ആ വെള്ളം നിങ്ങൾക്ക് എടുക്കുന്ന വെള്ളമൊക്കെ അനുസരിച്ച് പറഞ്ഞാൽ മതി. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഏതെങ്കിലും ഇഷ്ടമായാലും കമൻ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കില്ല. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ ഓൺ എനേബിൾ ചെയ്തേക്ക്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് ബൈ.